ഹായ്, ഐ ആം Muhsina. ഞാൻ മോട്ടിവേഷനിൽ PSC കോച്ചിങ് 5ാമത്തെ ബാച്ചിലെ സ്റ്റുഡൻ്റാണ്. എനിക്ക് സപ്പോർട്ട് ആക്റ്റീവ് അവാർഡ് 2 മാസമായി എനിക്ക് അവാർഡ് ലഭിക്കുന്നുണ്ട്. വളരെ സന്തോഷമുണ്ട്. കാരണം എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമാണിത്. അതുകൊണ്ട് സാറിന് 1000 നന്ദി ഞാൻ അറിയിക്കുന്നു. ഞങ്ങളുടെ മോട്ടിവേഷനിലെ PSC കോച്ചിങ്ങിൽ ചേരാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് ഇത് യൂട്ടിലൈസ് ചെയ്യുക. കാരണം ബോർഡുകളിലൂടെയും കഥകളിലൂടെയും ഞങ്ങളെ അത്രമാത്രം 24 ഹവേഴ്സും നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. നമ്മൾക്ക് എന്തായാലും ഒരു ജോബ് നേടിയെടുക്കാൻ പറ്റും ഈ ഒരു കോച്ചിങ്ങിലൂടെ. ഇനി ചേരാൻ ആഗ്രഹിക്കുന്നവർ എത്രയും പെട്ടെന്ന് ഇതിലേക്ക് അഡ്മിഷൻ എടുക്കുക. അതുപോലെ തന്നെ എൻ്റെ മോട്ടിവേഷനിൽ എല്ലാ അഡ്മിന്മാർക്കും മോട്ടിവേഷൻ ഫാമിലിക്കും എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ പ്രത്യേകമായി ഞങ്ങളുടെ മുഹ്സിൻ സാറിനും നന്ദി അറിയിക്കുന്നു. എനിക്ക് ഈ ഒരു മോട്ടിവേഷനിൽ ഈ ഒരു PSC കോച്ചിങ് കിട്ടിയതിലും എനിക്ക് പഠിക്കാൻ കഴിഞ്ഞതിലും വളരെയധികം സന്തോഷമുണ്ട്. കാരണം എനിക്ക് പുറത്ത് പോയി പഠിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യമാണ്. അപ്പം ഇങ്ങനെയുള്ളൊരു പഠന രീതി എനിക്ക് എൻ്റെ മുന്നിൽ എത്തിച്ചു തന്നതിന് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത നന്ദിയുണ്ട്. അപ്പം എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. ഓക്കെ.